സ്റ്റുഡൻസ് വെൽക്കം ടു ഓൾ. ഇറിഗേഷൻ എഞ്ചിനീയറിംഗിലെ ഹൈഡ്രോളജി എന്ന പാർട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ക്ലാസ്സിൽ അതിൻ്റെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞു. ഹൈഡ്രോളജി എന്താണ്, ഹൈഡ്രോളജിക് സൈക്കിൾ എന്താണ്, ഹൈഡ്രോളജിക് സൈക്കിളിൽ വരുന്ന ഡിഫറെൻറ്റ് പ്രോസസ്സ് ഏതൊക്കെയാണെന്ന് പറഞ്ഞു. അതിൽ നമുക്ക് ഇനി പഠിക്കാൻ പോകുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന കുറച്ച് പ്രോസസ്സിനെ കുറിച്ചാണ്. ഈ ഒരു ഹൈഡ്രോളജിക് സൈക്കിളിൽ വരുന്ന ഒരു മെയിൻ പ്രോസസ്സാണ് പ്രസിപ്പിറ്റേഷൻ. പ്രസിപ്പിറ്റേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മുന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഹൈഡ്രോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു ഇറിഗേഷൻ എഞ്ചിനീയർ യൂസ് ചെയ്യുന്ന ഒരു ജനറൽ ഫോമാണ് പ്രസിപ്പിറ്റേഷൻ. പ്രസിപ്പിറ്റേഷനെ നമുക്ക് ഇങ്ങനെ ഡിഫൈൻ ചെയ്യാം: ഫോർ ഓൾ ഫോം ഓഫ് മോയ്സ്ചർ ഇമാനേറ്റിംഗ് ഫ്രം ദ ക്ലൗഡ്സ് ആൻഡ് ഫാളിംഗ് ടു ദ ഗ്രൗണ്ട് ഈസ് കാൾഡ് പ്രസിപ്പിറ്റേഷൻ. അപ്പോൾ ഡിഫറെൻറ്റ് ഫോംസിലുള്ള വാട്ടർ ഓർ മോയ്സ്ചർ നമ്മുടെ എർത്ത് സർഫസിലേക്ക് ഫാൾ ചെയ്യുന്നതിനെയാണ് പ്രസിപ്പിറ്റേഷൻ എന്ന് പറയുന്നത്. ആ വാട്ടർ മോയ്സ്ചറിൻ്റെ ഡിഫറെൻറ്റ് ഫോംസ് ആണ് ഇനി പറയുന്നത്. ഫസ്റ്റ്, റെയിൻഫാള്. ഇറ്റ് ഈസ് ദ മെയിൻ ഫോം ഓഫ് പ്രസിപ്പിറ്റേഷൻ ഇൻ ഇന്ത്യ. വെൻ ദ സൈസ് ഓഫ് ഡ്രോപ്പ് ഈസ് ലാർജർ ദാൻ 0.5 mm, ഇറ്റ് ഈസ് കാൾഡ് റെയിൻഫാൾ. റെയിൻ ആണ് ഇന്ത്യയിൽ കണ്ടുവരുന്ന മെയിൻ പ്രസിപ്പിറ്റേഷൻ ഫോം എന്ന് പറയുന്നത്. ഇവിടെ മോയ്സ്ചർ സൈസ് വരുന്നത് 0.5 mm കൂടുതലായിരിക്കും. അപ്പോൾ ഈ റെയിൻഫാളിൻ്റെ സൈസ് എന്ന് പറയുന്നത് 0.5 mm ഗ്രേറ്റർ ആയിരിക്കും. ഈ റെയിൻഫാളിൽ തന്നെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ലൈറ്റ് റെയിൻഫാൾ, ഇഫ് ഇൻറ്റൻസിറ്റി ഈസ് ട്രൈസ് ടു 2.5 mm per hour. ഇവിടെ ഇൻറ്റൻസിറ്റി, റെയിൻഫാൾ ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത് 2.5 mm ആയിരിക്കും. 2.5 mm ആയിരിക്കും. നെക്സ്റ്റ്, മോഡറേറ്റ് റെയിൻ, ഇഫ് ദ ഇൻറ്റൻസിറ്റി ഈസ് 2.5 mm per hour to 7 mm per hour. ഇവിടെ ഒരു റേഞ്ചാണ് പറയുന്നത്. 2.5 to 7.5 mm വരെ ആയിരിക്കും മോഡറേറ്റ് റെയിൻഫാളിൻ്റെ ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ഹെവി റെയിൻ. ഹെവി റെയിൻ്റെ ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത് 7.5 mm എബോ ആയിരിക്കും. അടുത്തത് പ്രസിപ്പിറ്റേഷൻ്റെ ഒരു ഫോമാണ് സ്നോ. സ്നോ ഈസ് മെയ്ഡ് അപ്പ് ഓഫ് വൺ ഓർ മോർ ടിനി ഐസ് ക്രിസ്റ്റൽസ് ദാറ്റ് കം ടുഗദർ ടു ഫോം ദ യുണീക്ക് ഷേപ്സ് ഓഫ് സ്നോ ഫ്ലേക്ക്. അപ്പോൾ സ്നോഫാൾ എന്ന് പറയുന്നത് എന്താ? ഒരു പ്രസിപ്പിറ്റേഷൻ്റെ ഒരു ഫോം തന്നെയാണ്. ഇവിടെ സ്നോ ഫോം ചെയ്യുന്നത് ഐസ് ക്രിസ്റ്റൽസ് കമ്പൈൻ ചെയ്തിട്ടാണ്. കുറേ ഐസ് ക്രിസ്റ്റൽസ് കമ്പൈൻ ചെയ്തിട്ടാണ് സ്നോഫാൾ ഉണ്ടാവുന്നത്. ഇതിനൊരു ഡെഫിനിറ്റ് ഷേപ്പ്, യുണീക്ക് ഷേപ്പ് ഉണ്ടാവും. ഒരു ഫ്ലേക്ക് ഫോമിലാണ് സ്നോ പ്രസിപ്പിറ്റേറ്റ് ചെയ്യുന്നത്. ഡ്രിസിൽ ഈസ് ലൈറ്റ് ലിക്വിഡ് പ്രസിപ്പിറ്റേഷൻ കൺസിസ്റ്റിംഗ് of liquid water drops smaller than those of rain, generally smaller than 0.5 mm in diameter and having intensity less than 1 mm per hour. നേരത്തെ നമ്മൾ റെയിൻഫാളിൽ വരുന്ന സൈസ് നമ്മൾ പറഞ്ഞു അല്ലേ, 0.5 mm ലാർജർ വാട്ടർ ഡ്രോപ്സ് ആണെങ്കിൽ അത് റെയിൻഫാൾ ആണ്. എങ്കിൽ ഡ്രിസിൽ എന്ന് പറയുന്നത് 0.5 mm സ്മോളർ ഡയമീറ്റർ വരുന്ന മോയ്സ്ചർ ഡ്രോപ്പാണ് ഡ്രിസിൽ എന്ന് പറയുന്നത്. Hail, round pellet of ice larger than 5 mm in diameter, formed during thunderstorms. Difference between sleet and hail is the size of the ice pellet and where the ice pellet formed. ഇവിടെ 5 mm ഡയമീറ്ററിലും കൂടുതലായി വരുന്ന റൗണ്ട് പല്ലറ്റ്സ് ഓഫ് ഐസിനെയാണ് ഹെയിൽ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഫോം ഓഫ് പ്രസിപ്പിറ്റേഷൻ ഈസ് സ്ലീറ്റ്, എ മിക്സ്ചർ ഓഫ് റെയിൻ ആൻഡ് സ്നോ. When the temperature of atmosphere and that near the ground is near 0 degrees Celsius, then precipitation will be mixture of rain and snow. ഇതൊരു മിക്സ്ചേർഡ് ഫോമാണ്. റെയിൻഫാളിൻ്റെയും സ്നോയുടെയും ഒരു മിക്സ്ചേർഡ് ഫോം. അറ്റ്മോസ്ഫിയറിലും ഗ്രൗണ്ടിൻ്റെ അടുത്തുള്ള പോർഷൻസിലും ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 0 ഡിഗ്രി സെൽഷ്യസിന് നിയർ ആയാൽ ഇവിടെ നടക്കുന്ന പ്രസിപ്പിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒരു കമ്പൈൻഡ് ആക്ഷൻ ആയിരിക്കും. സ്നോഫാളിൻ്റെയും റെയിൻഫാളിൻ്റെയും ഒരു കമ്പൈൻഡ് ആക്ഷൻ ആയിരിക്കും ഉണ്ടാവുക. ഈ ഒരു ഫോമിനെ പറയുന്ന പേരാണ് സ്ലീറ്റ്. അടുത്ത ഫോമാണ് ഡ്യൂ.
Forms by condensation on the ground during night when the surface has been cooled by outgoing radiation. ഡ്യൂ എന്ന് പറഞ്ഞാൽ എന്താ? നൈറ്റ് ടൈമിൽ ഗ്രൗണ്ട് സർഫസിൽ വരുന്ന ഹീറ്റ് എലിമിനേറ്റ് ചെയ്ത് ഗ്രൗണ്ട് ഒരു കൂൾഡ് കണ്ടീഷനിലാവുന്നുണ്ട്. അപ്പോൾ ഇവിടെ മോയ്സ്ചർ കണ്ടൻസേറ്റ് ചെയ്ത് എർത്ത് സർഫസിൽ സ്റ്റിക്ക് ചെയ്തിരിക്കും. ഇതിനെയാണ് ഡ്യൂ എന്ന് പറയുന്നത്. Types of precipitation. Basically there are 3 types of precipitation. First is cyclonic precipitation, convective precipitation, orographic precipitation. ഇങ്ങനെ മെയിനായിട്ട് പ്രസിപ്പിറ്റേഷനെ 3 ആയിട്ടാണ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. പ്രസിപ്പിറ്റേഷന് ഒരു കാരണം എന്ന് പറയുന്നത് ലിഫ്റ്റിംഗ് ഓഫ് എയർ മാസ് ആണ്. അതായത് ഒരു പ്രഷർ ഡിഫറൻസ് റെഡ്യൂസ് ചെയ്ത ഏരിയയിലേക്ക് പ്രഷർ കൂടിയ പ്ലേസിൽ നിന്ന് എയറിൻ്റെ ഒരു മൂവ്മെൻറ്റ് നടക്കുന്നതാണ്. ഇങ്ങനെയാണ് പ്രസിപ്പിറ്റേഷൻ ഫോം ചെയ്യുന്നത്. ഇവിടെ സൈക്ലോണിക് പ്രസിപ്പിറ്റേഷന് കാരണം എന്ന് പറയുന്നത് ഒരു പ്രഷർ ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്ത പ്ലേസിലേക്ക് എയർ മാസ് മൂവ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് സൈക്ലോണിക് പ്രസിപ്പിറ്റേഷൻ ഫോം ചെയ്യുന്നത്. ഹരിയാന, പഞ്ചാബ് എന്നീ പ്ലേസിലുണ്ടാകുന്ന വിൻ്റർ റെയിന് സൈക്ലോണിക് പ്രസിപ്പിറ്റേഷൻ ഒരു എക്സാമ്പിളാണ്. ഈ ഒരു സൈക്ലോണിക് പ്രസിപ്പിറ്റേഷനെ തന്നെ 2 തരമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഫ്രണ്ടൽ പ്രസിപ്പിറ്റേഷനും നെക്സ്റ്റ് നോൺ ഫ്രണ്ടൽ പ്രസിപ്പിറ്റേഷനും. പ്രസിപ്പിറ്റേഷൻ്റെ അടുത്ത ഒരു ടൈപ്പാണ് കൺവെക്റ്റീവ് പ്രസിപ്പിറ്റേഷൻ. ഈ കൺവെക്റ്റീവ് പ്രസിപ്പിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ ടോപ്പോഗ്രഫിക് വെതർ കണ്ടീഷൻ എന്ന് പറയുന്നത് ഹോട്ട് ഡേ ആണെങ്കിൽ, ഒരു ചൂട് കാലാവസ്ഥയാണെങ്കിൽ അവിടെ എർത്ത് ഗ്രൗണ്ട് ഹീറ്റ് ചെയ്യും. അത് കാരണം അവിടെ ഉണ്ടാകുന്ന വാം എയർ ലിഫ്റ്റ് ചെയ്യും അല്ലേ. ഹയർ ആൾട്ടിറ്റ്യൂഡിലേക്ക് ആ വാം എയർ ലിഫ്റ്റ് ചെയ്ത് പോകും. ഈ വാം എയർ പോയ ആ പ്ലേസിലേക്ക് കൂൾ എയർ ടേക്ക് പ്ലേസ് ചെയ്യും. അതുപോലെ ഈ വാം ചെയ്ത മോയ്സ്ചർ എയർ ഹയർ ആൾട്ടിറ്റ്യൂഡിൽ കണ്ടൻസേറ്റ് ചെയ്ത് ഒരു ഹൈ ഇൻറ്റൻസിറ്റി റെയിൻഫാള് ഒരു ഷോർട്ട് ഡ്യൂറേഷനിൽ ഉണ്ടാവും. ഇതിനെ പറയുന്ന പേരാണ് കൺവെക്റ്റീവ് പ്രസിപ്പിറ്റേഷൻ. പ്രസിപ്പിറ്റേഷൻ്റെ ഒരു ലാസ്റ്റ് ടൈപ്പാണ് ഓറോഗ്രാഫിക് പ്രസിപ്പിറ്റേഷൻ. ഇതെന്താ പറയുന്നത് വെച്ചാൽ ഈ ഒരു ടൈപ്പ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പ് കൂടിയാണ്. ഈ ഒരു ഓറോഗ്രാഫിക് പ്രസിപ്പിറ്റേഷനാണ് ഇന്ത്യയിലുള്ള മോസ്റ്റ് പ്രസിപ്പിറ്റേഷനും കാരണമായിട്ട് വരുന്നത്. ഇതെങ്ങനെയാണ് നടക്കുന്നതെന്ന് വെച്ചാൽ എയർ മാസിൽ മോയ്സ്ചർ കണ്ടന്റ് ഉണ്ടല്ലേ. ഈ ഒരു എയർ മാസ് നമ്മുടെ എർത്തിലുള്ള ടോപ്പോഗ്രാഫിക് ബാരിയേഴ്സിൽ സ്ട്രൈക്ക് ചെയ്യും. സ്ട്രൈക്ക് മീൻസ് കൂട്ടിയിടിക്കും. അപ്പോൾ ഈ ഒരു എയർ മാസിനുള്ള മൂവ്മെൻറ്റ് അവിടെ തടസ്സപ്പെടും അല്ലേ. എന്താ ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ എയർ റൈസ് ചെയ്ത് ഹയർ ആൾട്ടിറ്റ്യൂഡിൽ എത്തിച്ചേരും. അവിടെ അത് കണ്ടൻസേറ്റ് ചെയ്തിട്ട് പ്രസിപ്പിറ്റേഷൻ ഫോമിലേക്ക് മാറുന്നു. അതാണ് ഓറോഗ്രാഫിക് പ്രസിപ്പിറ്റേഷൻ എന്ന് പറയുന്നത്. നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്ന അധികം റെയിൻഫാളും ഓറോഗ്രാഫിക് പ്രസിപ്പിറ്റേഷനാണ്. ഈ ഒരു ടൈപ്പ് ഓഫ് പ്രസിപ്പിറ്റേഷൻ എന്ന് പറയുന്നത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് അല്ല. അതുകൊണ്ടാണ് അതിൻ്റെ ഡെഫിനിഷൻ അടങ്ങിയ നോട്ട്സ് ഞാനിതിൽ അറ്റാച്ച് ചെയ്യാതിരുന്നത്. അപ്പോൾ എന്താണെന്ന് മനസ്സിലാക്കി വയ്ക്കുക. പ്രസിപ്പിറ്റേഷൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് മെയിനായിട്ട് 3 ടൈപ്സാണ്: സൈക്ലോണിക് പ്രസിപ്പിറ്റേഷൻ, കൺവെക്റ്റീവ് പ്രസിപ്പിറ്റേഷൻ, ഓറോഗ്രാഫിക് പ്രസിപ്പിറ്റേഷൻ. പ്രസിപ്പിറ്റേഷനിൽ വരുന്ന ഡിഫറെൻറ്റ് ഫോംസിനെയൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു അല്ലേ. അതിൽ വരുന്ന ഒരു മെയിൻ ഫോമാണ് റെയിൻഫാൾ. Precipitation is expressed in terms of the depth to which rainfall water would stand on an area if all the rainwater were collected on it. ഈ റെയിൻഫാൾ എക്സ്പ്രസ് ചെയ്യുന്നത് ഡെപ്തിനെ ബേസ് ചെയ്തിട്ടാണ്. നമുക്കൊരു ഏരിയയിൽ കിട്ടുന്ന വാട്ടറിൻ്റെ ഡെപ്ത് കൺസിഡർ ചെയ്തിട്ടാണ് ആ ഒരു ഏരിയയിൽ ഇത്ര റെയിൻഫാൾ കിട്ടി എന്ന് പറയുന്നത്. അപ്പോൾ വെതറിംഗ് റിപ്പോർട്ട്സ് ഒക്കെ പറയാറുണ്ടല്ലേ, ഇത്ര സെൻറ്റിമീറ്റർ മഴ ലഭിച്ചു എന്നൊക്കെ. അത് കറക്റ്റ് മെഷേർഡ് ചെയ്ത കണക്കാണ് അവർ പറയുന്നത്. ഈ പ്രസിപ്പിറ്റേഷനെയും റെയിൻഫാളിനെയൊക്കെ മെഷറിങ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഡിവൈസസ് ആണ് റെയിൻ ഗേജസ്. ഈ റെയിൻ ഗേജസിനെ വേറെ പേരും പറയും. പൾവിയോമീറ്റർ, ഒംബ്രോമീറ്റർ, ഹൈറ്റോമീറ്റർ എന്നൊക്കെ പറയും. ദ പ്രസിപ്പിറ്റേഷൻ ഈസ് മെഷേർഡ് ഇൻ റെയിൻ ഗേജസ്, ഓൾസോ കാൾഡ് ആസ് പൾവിയോമീറ്റർ, ഒബ്രോമീറ്റർ, ഹൈറ്റോമീറ്റർ. എ റെയിൻ ഗേജ് കൺസിസ്റ്റ് ഓഫ് എ സിലിണ്ടറിക്കൽ വെസൽ അസംബ്ലി കെപ്റ്റ് ഇൻ ഓപ്പൺ ടു കളക്ട് റെയിൻ. ഇപ്പോൾ ഈ റെയിൻ ഗേജസിൻ്റെ മെയിൻ ഷേപ്പാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സിലിണ്ടർ ഷേപ്പാണ്. അതുപോലെ തന്നെ അതിൻ്റെ
ടോപ്പ് പോർഷൻ ഓപ്പൺഡ് ആയിരിക്കും. എന്തിനു വേണ്ടിയിട്ട്? റെയിൻ വാട്ടർ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു റെയിൻ ഗേജസിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ടോപ്പ് പോർഷൻ എന്ന് പറയുന്നത് ഓപ്പൺഡ് ആണ് ഫോർ കളക്ടിങ് റെയിൻ വാട്ടർ. ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്ന എന്തിനാ? കളക്ഷന് വേണ്ടിയിട്ടാണ്, റെയിൻ വാട്ടറിൻ്റെ കളക്ഷന് വേണ്ടിയിട്ട്. അങ്ങനെ അറ്റ്മോസ്ഫിയറിലേക്ക് എക്സ്പോസ്ഡ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് റെയിൻ ഗേജസിൻ്റെ സെറ്റിംഗ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു റെയിൻ ഗേജ് സെറ്റ് ചെയ്യുമ്പോൾ എടുക്കേണ്ട ഇമ്പോർട്ടൻറ്റ് കൺസിഡറേഷൻസ് ആണ് ഇനി പറയാൻ പോകുന്നത്. ഫസ്റ്റ് പോയിന്റ്, ഗ്രൗണ്ട് മസ്റ്റ് ബി ലെവൽ ആൻഡ് ഇൻസ്ട്രുമെൻറ്റ് മസ്റ്റ് പ്രസൻറ്റ് എ ഹൊറിസോണ്ടൽ ക്യാച്ച് സർഫസ്. ഇവിടെ ഇൻസ്ട്രുമെൻ്റ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ലെവൽഡ് സർഫസിൽ വേണം നമ്മുടെ ഇൻസ്ട്രുമെൻ്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ലെവലിന് ഹൊറിസോണ്ടലായിട്ടായിരിക്കണം ഇൻസ്ട്രുമെൻറ്റും സെറ്റ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് പോയിന്റ്, ദ ഗേജ് മസ്റ്റ് ബി ആസ് നിയർ ദ ഗ്രൗണ്ട് ആസ് പോസിബിൾ ടു റെഡ്യൂസ് വിൻഡ് എഫക്റ്റ്, ബട്ട് ഇറ്റ് മസ്റ്റ് ബി സഫീഷ്യൻ്റ്ലി ഹൈ ടു പ്രിവെൻറ്റ് സ്പ്ലാഷിംഗ്. ഇവിടെ കൺസിഡർ ചെയ്യുന്നത് റെയിൻ ഗേജ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് വിൻഡ് അധികം ഇല്ലാത്ത അല്ലെങ്കിൽ വിൻഡിനെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഏരിയാസിലൊക്കെയാണ്. എന്ന് വെച്ചാൽ അവിടെ സ്പ്ലാഷിംഗ് ഉണ്ടാവില്ല. സ്പ്ലാഷിംഗ് മീൻസ് ചീറ്റിലടിക്കുക എന്നൊക്കെ കേട്ടില്ലേ? അധികം വിൻഡ് ഉണ്ടെങ്കിൽ അവിടെ ഒരു സ്പ്ലാഷിംഗ് ഉണ്ടാവും. അത് അവോയ്ഡ് ചെയ്ത് വേണം നമ്മൾ സൈറ്റ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ്, ദ ഇൻസ്ട്രുമെൻറ്റ് മസ്റ്റ് ബി സറൗണ്ടഡ് ബൈ ആൻ ഓപ്പൺ ഫെൻസ്ഡ് ഏരിയ. ഈ ഇൻസ്ട്രുമെൻ്റ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിൻ്റെ സറൗണ്ടിങ് ഏരിയാസ് എല്ലാം നമ്മൾ ഫെൻസിങ് ചെയ്തിരിക്കണം. റെയിൻ ഗേജസിൽ വരുന്ന മെയിനായിട്ട് 2 ക്ലാസിഫിക്കേഷൻസിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. മെയിനായിട്ട് വരുന്ന ക്ലാസിഫിക്കേഷൻസ് ആണ് നോൺ റെക്കോർഡിംഗ് ഗേജസും അതുപോലെ തന്നെ റെക്കോർഡിംഗ് ഗേജസും. റെയിൻ ഗേജസിൻ്റെ ക്ലാസിഫിക്കേഷനിൽ ഫസ്റ്റ് വരുന്ന ടൈപ്പാണ് നോൺ റെക്കോർഡിംഗ് ഗേജസ്. ദ നോൺ റെക്കോർഡിംഗ് ഗേജസ് യൂസ്ഡ് ഇൻ ഇന്ത്യ ഈസ് സൈമൺസ് ഗേജ്. കോമൺ ആയിട്ട് ഇന്ത്യയിൽ യൂസ് ചെയ്യുന്ന ഒരു നോൺ റെക്കോർഡിംഗ് ഗേജാണ് സൈമൺസ് ഗേജ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഫിഗറാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇറ്റ് കൺസിസ്റ്റ് ഓഫ് എ സർക്കുലർ കളക്ടിംഗ് ഏരിയ ഓഫ് 12.7 cm diameter connected to the funnel, and the rim of the collector is set in a horizontal plane at a height of 30.5 cm above the ground level. ഒരു സൈമൺസ് ഗേജിൻ്റെ ഫിഗറാണ് താഴെ തന്നിട്ടുള്ളത്. ഇവിടെ ഒരു സർക്കുലർ കളക്ടിംഗ് ഏരിയ ഉണ്ട്. ഒരു സിലിണ്ടറിക്കൽ ഷേപ്പിലാണ് കളക്ടിംഗ് ഏരിയ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. 12.7 cm ആണ് അതിൻ്റെ ഡയമീറ്റർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കണക്റ്റിംഗ് ഏരിയയിൽ ഒരു ഫണൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കളക്ടിംഗ് ഏരിയയിൽ ഒരു ഫണൽ കണക്ട് ചെയ്തിട്ടുണ്ട് ഫോർ ദി കളക്ഷൻ ഓഫ് വാട്ടർ. ഈ ഫണൽ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് 30.5 cm ഹൈറ്റിലാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. 30.5 cm ഹൈറ്റിലാണ് നമ്മൾ ഈ ഫണൽ പ്രൊവൈഡ് ചെയ്യുന്നത്. The funnel discharges the rainfall catch into a receiving vessel which is housed in a metallic container. ഈ സൈമൺസ് ഗേജിലെ ഫണലാണ് വാട്ടറിനെ ഡിസ്ചാർജ് ചെയ്യുന്നത്. ആ വാട്ടറിനെ റിസീവ് ചെയ്യുന്നത് ഒരു മെറ്റാലിക് കണ്ടെയ്നറുമാണ്. The water in the receiving vessel is measured by a graduated measuring glass with an accuracy of 0.1 mm. ഈ ഒരു മെറ്റാലിക് കണ്ടെയ്നറിൽ ഗ്രാജുവേഷൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഫോർ ദി മെഷറിംഗ് ഓഫ് റെയിൻഫാൾ. ഗ്രാജുവേഷൻസിലെ അക്യുറസി എന്ന് പറയുന്നത് 0.1 mm ആണ്. The rainfall is measured at 8:30 am and is recorded as the rainfall of that day. റെയിൻഫാൾ മെഷർ ചെയ്യുന്നത് മോർണിംഗ് 8:30 ആ ദിവസം തന്നെ അത് റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നോൺ റെക്കോർഡിംഗ് ഗേജ് ആയതുകൊണ്ട് മാനുവലായിട്ട് റീഡിങ്സൊക്കെ അവിടെ റെക്കോർഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഓരോ ദിവസത്തെയും റീഡിങ്സ് റെക്കോർഡ് ചെയ്ത് വെച്ചാൽ അതാണ് ആ ദിവസത്തെ മെഷേർഡ് ചെയ്ത റെയിൻഫാൾ. നെക്സ്റ്റ്, ദ കളക്ഷൻ ബോട്ടിൽ cannot hold more than 10 cm of rain and thus in case of heavy rainfall frequent readings must be taken. ഈ ഒരു കളക്ടിംഗ് ബോട്ടിലിന് 10 സെൻറ്റിമീറ്ററിലും കൂടുതൽ റെയിൻ ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. സോ നല്ലൊരു ഹെവി റെയിൻഫാളൊക്കെ ആണെങ്കിൽ ഫ്രീക്വൻ്റ്ലി റീഡിങ്സ് റെക്കോർഡ് ചെയ്യേണ്ടി വരും. അത് തന്നെയാണ് ഇവിടെ വരുന്ന ഒരു ഡിസഡ്വാൻറ്റേജും. However, last reading must be taken 8:30 am and the sum of the previous readings in the past 24 hours is the rainfall of that day. ഇവിടെ ലാസ്റ്റ് റീഡിംഗ് എടുക്കുന്നത് 8:30 am.
ഇവിടെ പ്രീവിയസ് റീഡിങ്സ് ഒക്കെ സമ്മ് ചെയ്തിട്ടുള്ളതാണ് ആ ദിവസത്തെ റെയിൻഫാൾ. പ്രിക്വേഷൻ മസ്റ്റ് ബി ടേക്കൺ ആൻഡ് റെയിൻ ഗേജസ് മസ്റ്റ് ബി ഇൻസ്പെക്റ്റഡ് റെഗുലർലി. അപ്പോൾ ഒരു റെഗുലർ ഇൻസ്പെക്ഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. റുട്ടീനായിട്ടുള്ള ഒരു ഇൻസ്പെക്ഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. അതിലെന്തെങ്കിലും ഒബ്ജക്ട്സ് ഒന്നും വന്ന് വീഴാനൊന്നും പാടില്ല. സോ അതൊരു കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ മാത്രമേ റീഡിങ്സ് നമുക്ക് കറക്റ്റ് ആവുകയുള്ളൂ. ഈ നോൺ റെക്കോർഡിംഗ് റെയിൻ ഗേജസിൻ്റെ മെഷർമെൻറ്റ്സ് സ്പെസിഫൈ ചെയ്തിരിക്കുന്ന കോഡാണ് IS 4986-1968 എന്നുള്ള കോഡ്. It can also be used to measure snowfall. During snowfall, the funnel and receiving bottle removed and snow is collected in metallic container, which is then melted and depth resulting water is measured. Antifreeze agents may also be used. In areas of heavy rainfall, special snow gauges are used with storage pipes. ഇവിടെ നമുക്ക് റെയിൻഫാൾ മെഷർ ചെയ്യുന്നത് പോലെ തന്നെ സ്നോഫാളിനെ മെഷർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ നോൺ റെക്കോർഡിംഗ് റെയിൻ ഗേജസ് യൂസ് ചെയ്തിട്ട് സ്നോഫാളിനെയും റെക്കോർഡ് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് ഇവിടെ എന്താണ്, റിസീവ് ചെയ്യുന്ന സ്നോ അത് മെൽറ്റ് ചെയ്യിപ്പിക്കണം. മെൽറ്റ് ചെയ്യാൻ ആൻറ്റി ഫ്രീസ് ഏജൻസ് ഒക്കെ ആഡ് ചെയ്തിട്ട് അതിനെ മെൽറ്റ് ചെയ്യിപ്പിക്കും. എന്നിട്ടാണ് നമുക്ക് മെഷർമെൻറ്റ്സ് ടേക്ക് ഔട്ട് ചെയ്യുന്നത്. ഈ നോൺ റെക്കോർഡിംഗ് റെയിൻ ഗേജസിലെ മെഷർമെൻറ്റ്സ് സ്പെസിഫൈ ചെയ്തിരിക്കുന്നത് IS 4986-1968 എന്ന കോഡിലാണ്. ഇറ്റ് ക്യാൻ ഓൾസോ ബി യൂസ്ഡ് മെഷർ സ്നോഫാൾ. നമുക്ക് റെയിൻഫാൾ കണ്ടുപിടിച്ചതുപോലെ തന്നെ സ്നോഫാളിനെ നോൺ റെക്കോർഡിംഗ് റെയിൻ ഗേജസ് യൂസ് ചെയ്തിട്ട് കണ്ടുപിടിക്കാം. During snowfall, the funnel receiving bottle removed and snow is collected in metallic container, which is then melted in depth of resulting water is measured. ഇവിടെ എന്താണെന്ന് ചെയ്യുന്നത് വെച്ചാൽ ആ ഫണൽ റിമൂവ് ചെയ്യും, എന്നിട്ട് ഡയറക്റ്റ് സ്നോഫാളിനെ കളക്ട് ചെയ്യും. ആ മെറ്റാലിക് കണ്ടെയ്നറിലേക്ക് ഡയറക്റ്റ്ലി കളക്ട് ചെയ്യും. അതിനെ ഫ്രീസ് ചെയ്യിപ്പിക്കും. ആൻറ്റി ഫ്രീസ് ചെയ്യിപ്പിക്കും. ആൻറ്റി ഫ്രീസ് ഏജൻസ് ഒക്കെ യൂസ് ചെയ്തിട്ട് ആൻറ്റി ഫ്രീസ് ചെയ്യിപ്പിക്കും. എന്നിട്ടാണ് നമ്മൾ മെഷർമെൻറ്റ്സ് ടേക്ക് ഔട്ട് ചെയ്യുന്നത്. ഈ റെക്കോർഡിംഗ് റെയിൻ ഗേജസിൽ മെയിനായിട്ട് നമ്മൾ ഡിഫറൻസ് എന്ന് പറയുന്നത്, നേരത്തെ നോൺ റെക്കോർഡിംഗ് ഗേജസിൽ റീഡിങ്സ് മാർക്ക് ചെയ്യുന്നത് മാനുവലായിട്ടായിരുന്നു. ഇവിടെ റെക്കോർഡിംഗ് ഗേജസിൻ്റെ കേസിൽ റീഡിങ്സ് മാർക്ക് ചെയ്യുന്നത് ഓട്ടോമാറ്റിക്കാണ്. ഈ ഡിവൈസിൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് റീഡിങ്സ് മാർക്ക് ചെയ്യാനുള്ള സിസ്റ്റമൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയാണ് ഇവിടെ റീഡിങ്സ് മാർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിനെ റെക്കോർഡിംഗ് ഗേജസ് എന്ന് പറയുന്നത്. കോമൺലി യൂസ്ഡ് റെക്കോർഡിംഗ് ഗേജസ് ആണ് ടിപ്പിംഗ് ബക്കറ്റ് ടൈപ്പ്, വെയിങ് ബക്കറ്റ് ടൈപ്പ്, നാച്ചുറൽ സൈഫൺ ടൈപ്പ്. കോമൺലി യൂസ് ചെയ്തു വരുന്ന ഒരു ടൈപ്പ് ഓഫ് റെക്കോർഡിംഗ് റെയിൻ ഗേജ് ആണ് ടിപ്പിംഗ് ബക്കറ്റ് ടൈപ്പ്. അതിനെ സ്റ്റീവൻസ് ടിപ്പിംഗ് ബക്കറ്റ് എന്നും പറയും. ദിസ് ഈസ് എ 30.5 cm സൈസ് റെയിൻ ഗേജ് യൂസ്ഡ് ബൈ US വെതർ ബ്യൂറോ. മെയിനായിട്ട് ഇത് US വെതർ ബ്യൂറോ ആണ് യൂസ് ചെയ്ത് വരുന്നത്. ദ ക്യാച്ച് ഫ്രം ദ ഫണൽ ഫാൾസ് ഓൺ ടു വൺ ഓഫ് എ പെയർ ഓഫ് സ്മോൾ ബക്കറ്റ്സ്. ഇവിടെ റെയിൻ ഗേജസ് കൺസിസ്റ്റ് ചെയ്യുന്നത് 300 mm ഡയുള്ള ഒരു കണ്ടെയ്നറാണ്. ഇറ്റ് ഹാസ് എ ഷാർപ്പ് എഡ്ജ് റിസീവർ. ഇതിനൊരു ഷാർപ്പ് എഡ്ജഡ് ആയിട്ടുള്ള ഒരു റിസീവർ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് ഒരു ഫണൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു പെയർ ഓഫ് ബക്കറ്റ്സ് വാട്ടറിനെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. 2 numbers ഓഫ് ബക്കറ്റ്സ് നമ്മളവിടെ വാട്ടറിനെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ഓരോ ബക്കറ്റ്സും 0.2 mm പ്രസിപ്പിറ്റേഷൻ റിസീവ് ചെയ്യുന്നുണ്ട്. These buckets are also balanced that when 0.25 mm of rainfall collects in one bucket, it tips and brings the other bucket in position and the water is collected in storage can. പ്രസിപ്പിറ്റേഷൻ റിസീവ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു അല്ലേ. ആ റിസീവ് ചെയ്യുന്ന വാട്ടർ ഒരു കണ്ടെയ്നറിലേക്ക് ഡിസ്ചാർജ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു ഇലക്ട്രിക്കൽ സർക്യൂട്ട് മൂവ്മെൻറ്റ് പെന്ന് യൂസ് ചെയ്ത് ഒരു റിവോൾവിംഗ് ഡ്രമ്മിലെ ഗ്രാഫിൽ മാർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ഇലക്ട്രിക് സർക്യൂട്ട് യൂസ് ചെയ്തിട്ടാണ്, ഒരു പെന്ന് അതിനെ കണക്ട് ചെയ്തിട്ടുണ്ടാകും, അത് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഗ്രാഫിൽ പ്ലോട്ട് ചെയ്യുന്നത്. ഒരു റിവോൾവിംഗ്
ഡ്രമ്മിലാണ് ഗ്രാഫ്സ് അറ്റാച്ച് ചെയ്യുന്നുണ്ടാവുക, അതിലാണ് റീഡിങ്സ് വരിക. ഇതൊരു ടിപ്പിംഗ് ബക്കറ്റ് ടൈപ്പിൻ്റെ ഫിഗറാണ് കാണിച്ചിട്ടുള്ളത്. ഇതിലെല്ലാ കമ്പോണൻസും അതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് അതിൻ്റെ വർക്കിംഗ് എന്നൊക്കെ കാണിക്കുന്നുണ്ട്. സോ അതൊന്ന് നോക്കുക. The most common type of self-recording gauge is the weighing bucket type. In this gauge empties into bucket mounted on a weighing scale. The weight of the bucket are recorded with time. The mechanism has the capacity to run for as long as 1 week. The instrument gives a plot of accumulated rainfall against time. ഈ ഒരു വെയിങ് ബക്കറ്റ് ടൈപ്പിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെയും ഒരു കണ്ടെയ്നർ വരുന്നുണ്ട്. സെയിം ഒരു ഫണൽ ഇവിടെയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നേരത്തെ കൊടുത്ത പോലെ തന്നെ ഒരു ഫണൽ ഇവിടെയും കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു റിസീവർ ബക്കറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റിസീവർ ബക്കറ്റ്, വാട്ടറിനെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ബക്കറ്റ് ബാലൻസ് ചെയ്തിരിക്കുന്നത് ഒരു സ്പ്രിങ്ങിലോ അല്ലെങ്കിൽ ലെവൽ ബാലൻസിലോ അല്ലെങ്കിൽ വെയിങ് സ്കെയിലോ ഒക്കെയാണ്. ഇവിടെ ബക്കറ്റ്സ് വാട്ടറിനെ റിസീവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ബക്കറ്റ്സിൽ വരുന്ന വെയിറ്റ് ഇൻക്രീസ് ചെയ്യും. ഈ വെയിറ്റിനെ നമ്മളൊരു പേനയിൽ കൂടി ട്രാൻസ്മിറ്റ് ചെയ്യും, ഒരു ഗ്രാഫ് പേപ്പറിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതൊരു വെയിങ് ബക്കറ്റിൻ്റെ ഫിഗറാണ്. നമ്മളൊരു കണ്ടെയ്നർ കാണിച്ചിട്ടുണ്ട്, മെറ്റൽ കാസ്റ്റിംഗ് കണ്ടെയ്നർ കാണിച്ചിട്ടുണ്ട്, അതിനൊരു റിസീവർ കാണിച്ചിട്ടുണ്ട്, ഒരു ഫണൽ വാട്ടറിനെ കളക്ട് ചെയ്യാൻ വേണ്ടി കാണിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വാട്ടർ റിസീവ് ചെയ്യുന്നത് ഒരു ബക്കറ്റിലാണ്. ആ ബക്കറ്റ് ഇരിക്കുന്നത് ഒന്നെങ്കിൽ ഒരു സ്പ്രിങ്ങിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഒരു വെയിങ് മെക്കാനിസത്തിൻ്റെ മുകളിലോ ആണ്. ഇവിടെ എന്താണ്, വാട്ടർ ബക്കറ്റിൻ്റെ വെയിറ്റ് വാട്ടർ കൂടുന്നതനുസരിച്ച് റൈസ് ചെയ്യുന്നതനുസരിച്ച് ബക്കറ്റിൻ്റെ വെയിറ്റും ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. ഈ വെയിറ്റ് ഇൻക്രീസ് ചെയ്യുന്നതിന് ഒരു പെന്ന് യൂസ് ചെയ്തിട്ട് ഒരു ഗ്രാഫ് പേപ്പറിലേക്ക് ട്രേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഒരു ടൈപ്പ് റെക്കോർഡിംഗ് ഗേജസ് കൂടി വരുന്നുണ്ട്, സൈഫൺ ടൈപ്പ് ഓർ ഫ്ലോട്ട് ടൈപ്പ് റെയിൻ ഗേജസ്. ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത് വെയിങ് ബക്കറ്റിന് സമാനമായിട്ട് തന്നെയാണ്. ഇൻ ദിസ് ദ റെയിൻഫാൾ കളക്ട് ബൈ എ ഫണൽ ഷേപ്ഡ് കളക്ടർ ഈസ് ലെഡ് ഇൻ ടു ഫ്ലോട്ട് ചേംബർ കോസിങ് എ ഫ്ലോട്ട് ടു റൈസ്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു ചേംബർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതിനൊരു ഫണൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഫണലാണ് വാട്ടറിനെ റിസീവ് ചെയ്യുന്നത്. ആ ഫണൽ റിസീവ് ചെയ്ത വാട്ടറിനെ ഒരു റെക്റ്റാങ്കുലർ ചേംബറിലേക്ക് ഡിസ്ചാർജ് ചെയ്യുന്നു. ഈ റെക്റ്റാങ്കുലർ ചേംബറിൻ്റെ ഏറ്റവും ബോട്ടം പോർഷനിൽ നമ്മളൊരു ഫണൽ ഒരു ഫ്ലോട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ വാട്ടർ വന്ന് ഫില്ല് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ ഫ്ലോട്ട് അതിനനുസരിച്ച് റൈസ് ചെയ്യാൻ തുടങ്ങും. ഡ്യൂ ടു ദിസ് പെൻ അറ്റാച്ച്ഡ് ടു ദ ഫ്ലോട്ട് ത്രൂ എ ലെവർ റെക്കോർഡ്സ് ദ എലിവേഷൻ ഓഫ് ഫ്ലോട്ട് ഡ്രിവൺ ബൈ ക്ലോക്ക് വർക്ക് മെക്കാനിസം. അപ്പോൾ ഇവിടെ ഫ്ലോട്ട് എന്താണ്, വാട്ടർ റൈസ് ചെയ്യുന്നതനുസരിച്ച് ഫ്ലോട്ടും റൈസ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നമുക്കൊരു പെന്ന് യൂസ് ചെയ്തിട്ട് അതിൻ്റെ റൈസിങ് ഒന്ന് മാർക്ക് ചെയ്യുക, റെക്കോർഡ് ചെയ്യുക. ഒരു ട്രേസിങ് പേപ്പറിലേക്കോ അല്ലെങ്കിൽ ഗ്രാഫ് പേപ്പറിലേക്കോ അത് ട്രേസ് ചെയ്യാം. A siphon arrangement empties the float chamber when float reaches the maximum preset value. അപ്പോൾ നമുക്ക് വാട്ടർ അതിലിങ്ങനെ ഫില്ല് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതൊരു മാക്സിമം വാല്യൂ എത്തുന്നവരെ അത് റൈസ് ചെയ്യുള്ളൂ, ഫ്ലോട്ട് റൈസ് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് എന്താ, മാക്സിമം എത്തിക്കഴിഞ്ഞാൽ ആ വാട്ടറിനെ നമ്മൾ പ്രീസെറ്റ് ചെയ്യുകയും ചെയ്യും. ഈ ഗ്രാഫ് റെപ്രസെൻ്റ് ചെയ്യുന്നത് ഒരു ഫ്ലോട്ട് ടൈപ്പ് റെയിൻ ഗേജിൽ ലഭിച്ച റീഡിങ്സ് ആണ്. ഇതൊരു ഫ്ലോട്ട് ടൈപ്പിൻ്റെ ഫിഗറാണ്. സെയിം വേ ഒരു റെക്റ്റാങ്കുലർ കണ്ടെയ്നറാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ഫണൽ യൂസ് ചെയ്തിട്ടുണ്ട്, വാട്ടറിനെ റിസീവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതൊരു ചേംബറിലേക്ക്, റെക്റ്റാങ്കുലർ ചേംബറിലേക്ക് വന്ന് വീഴും. ഇവിടെ നമ്മളൊരു ഫ്ലോട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഏറ്റവും ബോട്ടം സൈഡിൽ. ആ റെക്റ്റാങ്കുലർ കണ്ടെയ്നറിൻ്റെ ഏറ്റവും ബോട്ടം പോർഷനിൽ ഒരു ഫ്ലോട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ വെള്ളം എന്ന് നിറയുന്നതനുസരിച്ച് ഈ ഫ്ലോട്ട് എന്താണ്, റൈസ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ റൈസ് ചെയ്യുന്നതനുസരിച്ച് ഒരു ഗ്രാഫ് പേപ്പറിലേക്ക് ഒരു പെന്ന് കണക്ട് ചെയ്തിട്ട് അതിനെ ട്രേസ് ചെയ്തെടുക്കും. ഈ ഒരു വർക്കിംഗ് മെക്കാനിസമാണ് ഫ്ലോട്ട് ടൈപ്പിൽ വരുന്നത്.